ആപ്പിളില്ല, ആൻഡ്രോയിഡിന്റെ ലോക്കുകളൊക്കെ നമുക്ക് അഴിക്കാൻ കഴിയും. ആപ്പിളിന്റെ ലോക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല. ഗ്ലാസ് മാത്രം ചെയ്തിട്ടുള്ളത് ക്രാക്ക് ആയിട്ടുള്ളത്, ഡിസ്പ്ലേയിലോട്ട് പ്രശ്നമൊന്നുമില്ല. ഗ്ലാസ് ഈ ഒരു ഇതിന് വേണ്ടിയിട്ട് നമ്മളിത് നമ്മളെ മെഷീനുകൾ റീബോളിംഗ് എന്ന് പറയുന്ന സെക്ഷനാണ്. അപ്പോ മച്ചാമാരെ നമ്മൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ ഷിബിനൊരു പുതിയൊരു കാര്യത്തിന് തുടക്കം കുറിക്കാൻ പോവാണ്. അതായത് ഷിബിൻ പഠിക്കാൻ പോവാണ്. അപ്പൊ അവനെ കൊണ്ടാക്കാൻ വേണ്ടി ഞാനും നിൽക്കുകയാണ്. അപ്പൊ നമ്മുടെ ഓട്ടോയിലാണ് പോകുന്നത്. അപ്പൊ ഇതിലല്ല പോണത്, ഇതിലല്ല, അതെ നമ്മുടെ ഇപ്പുറത്ത് നമ്മുടെ ചെക്കൻ കിടപ്പുണ്ട്, കണ്ടതേ. അപ്പൊ അതെ, അപ്പൊ ഇനി ഓട്ടോയിലാണോ നീ പഠിക്കാൻ പോണത്? മൊത്തം ഒരു അടുത്ത ബസ്സിന് പോവാം. എന്ത് കോഴ്സാണ്, എങ്ങനെയാണ്, എവിടെയാണ് പോകുന്നത്, എല്ലാ ഡീറ്റെയിലും നിങ്ങൾ കാണാം അല്ലെ. അതെ, ഞാൻ ഇവനെ കൊണ്ട് ആക്കാൻ വേണ്ടി പോവാണ്. അത് ഓട്ടോയിൽ. അപ്പൊ നമ്മുടെ പുതിയ സബ്ബൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, ആ ഒരു മൂഡിൽ പോകാൻ നേരത്തെ ആൾക്കാരുടെ റിയാക്ഷനും കാര്യങ്ങൾ എന്താണെന്ന് അറിയണമല്ലോ. അല്ല, അമ്മയുടെ അനുഗ്രഹം വാങ്ങിക്കടാ. അനുഗ്രഹിക്കും അമ്മ. പഠിക്കാൻ പോവാ, പഠിക്കാൻ പോവാണ് ഗൈസ്. എന്തെങ്കിലും രക്ഷപ്പെടുമെന്നാണ് തോന്നണത്. രക്ഷപ്പെടുമായിരിക്കും ഇതല്ലാണ്ട്. ഓട്ടോയിൽ പോവാല്ലേ, പോയിട്ട് വരാം. എല്ലാ ദിവസവും ഓട്ടോയിൽ പോവാന്ന് കരുതണ്ട, ഇനി ബസ്സിന് വെക്കണോ? ബാഗും കാര്യം സാധനങ്ങൾ ബുക്കൊക്കെ എടുത്താ? ബുക്കൊക്കെ എടുത്തിട്ടുണ്ട്. ഓ പോയിട്ട് വരാം. അങ്ങനെ വീട്ടുകാരോട് അല്ലേ, എത്ര വയസ്സ് പ്രായം ഉണ്ടെന്നറിയാം വീട്ടണ്ടിക്ക്, എന്നിട്ട് പഠിക്കാൻ പോയാ ഇപ്പോഴും നാണമില്ലേടാ? നാണമുണ്ടോ? പ്രായം പറയരുത്. അമ്പലത്തിൽ കയറി തൊഴുത് ഞങ്ങളുടെ തുടക്കം എല്ലായിടത്തും പള്ളിയിലാണ്. പോയിട്ടോ ഞാൻ പ്രാർത്ഥിച്ചിട്ട് വരാം. പ്രാർത്ഥിച്ചാ ഈ പ്രായത്തിലും പഠിക്കാൻ പോണി. അപ്പൊ അതേ മച്ചാമാരെ, നമ്മളിത് ഇപ്പൊ നിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ ആലപ്പുഴയിലാണ്. ഇതേ നമ്മുടെ ഓട്ടോ കിടക്കണം, നല്ല മഴയാണ്. അപ്പൊ അതേ ഷിബിനെ ചേർക്കാൻ വേണ്ടി വന്നേക്കണം. പേടിയുണ്ടോ? നല്ല ടെൻഷൻ ഉണ്ട്. അപ്പൊ നമ്മൾ വന്നേക്കുന്ന വെച്ച് കഴിഞ്ഞാല് എന്ത് കോഴ്സാണെന്ന് ഇതുവരെ നിങ്ങളോട് പറഞ്ഞിട്ടില്ല. എന്ത് കോഴ്സാണ് നമ്മൾ വന്നേക്കണം? മൊബൈൽ ടെക്നീഷ്യൻ പഠിക്കാൻ വേണ്ടിയിട്ടാണ് കേസ് വന്നിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫോണ് കണ്ടല്ലോ, ഈ ഞങ്ങളുടെ ചാനൽ തുടങ്ങിയപ്പോൾ തൊട്ട് ഞാൻ ഇതിലാണ് എഡിറ്റ് ചെയ്യേണ്ടത്. ഇതിന്റെ പരുവമേ പോയി. കുറെ പ്രാവശ്യം ഞാൻ തന്നെ പണിത്, പിന്നെ ചേട്ടനെ കൊണ്ട് പണിയിപ്പിച്ച് പണിതൊരു പരുവായി. പുതിയൊരെണ്ണം മേടിക്കാനുള്ളൊരു സാമ്പത്തികമൊന്നും ഇല്ല. അപ്പോഴേക്കും എന്താ വെച്ച് കഴിഞ്ഞാൽ മൊബൈൽ ടെക്നീഷ്യൻ പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം ഫോണായാലും ആരെങ്കിലും ഫോണായാലും നന്നാക്കി കൊടുത്താലും നമുക്ക് കാശാണ്. എപ്പോഴും പറയും ഫോണ് പഠിക്കണം എപ്പോഴും പറയും. നമുക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്ന സാധനം കേട്ടോ ഫോണെന്നൊക്കെ പറയുമ്പോ എല്ലാവർക്കും കൊണ്ടു നടക്കുന്ന ഒരു സാധനമല്ലേ. അതെ. അപ്പൊ എന്തായാലും ഞാൻ നെറ്റിലൊക്കെ നോക്കി, ഗൂഗിളിലൊക്കെ നോക്കി അത്യാവശ്യം റിവ്യൂ ഉള്ള ഒരു കോളേജ് തപ്പിയെടുത്ത് വന്നതാണ്. എന്താകുമെന്ന് അറിയാം. ആലപ്പുഴയിലാണ് നിൽക്കുന്നത്. അപ്പൊ ഇവന്റെ ഒരു സുഹൃത്ത് ഇവിടെ വർക്ക് ചെയ്യണമെന്ന് തോന്നുന്നു. അങ്ങനെ കോൺടാക്ട് ചെയ്തിരുന്നു. സാറ് എന്തോ നല്ല ടെൻഷൻ ഉണ്ട്. അത് പേടിക്കണ്ട, നമ്മള് വീഡിയോ എടുത്താണ്ട് വരുവുള്ളെന്ന് സാറിനോട് പറഞ്ഞായിരുന്നു. കൊള്ളാം. അപ്പൊ അതെ, നിങ്ങളെ കാണിക്കണമെന്നുള്ളൊരു ആഗ്രഹം കൊണ്ടിട്ടാണ്. അപ്പൊ അതെ, IC എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ് ആലപ്പുഴയിലെ, അവിടെയാണ് നമ്മൾ വന്നേക്കുന്നത്. അപ്പൊ എന്തായാലും ഇപ്പൊ മൊബൈൽ ടെക്നീഷ്യൻ പഠിക്കാൻ വേണ്ടി പോവുകയാണ്. ധൈര്യമായിട്ട് പോയി വരൂ. വാ. ടെൻഷൻ ഉണ്ടോ? ഉണ്ട്. അങ്ങനെ നമ്മൾ ഇവിടെ വന്നിട്ടുണ്ട്. എനിക്ക് നല്ല ടെൻഷൻ ഉണ്ട് കേട്ടോ. ഞാൻ സാറിനോട് സംസാരിച്ചിട്ടുണ്ട്. വീഡിയോ എടുക്കാൻ കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ എന്തായാലും എല്ലായിടത്തും പോകുമ്പോൾ വീഡിയോ എടുക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല. ഇനി എന്തായാലും സാറിനോട് സംസാരിക്കാൻ നോക്കും ബാക്കി കാര്യമൊക്കെ. എന്തായാലും ഇവിടെ വരെ വന്നുകൊണ്ട് നിങ്ങൾ കുറച്ച് ഡീറ്റെയിൽ ഒക്കെ ഞങ്ങൾ വീഡിയോക്കകത്ത് ഇവനെന്താ പഠിക്കാൻ പോണെന്നുള്ള കാര്യം അത് നമുക്ക് ചോദിക്കാല്ലേ. എന്റെ പേര് ഷിബിൻ എന്നാണ്. അതായത് സാറേ, ഇപ്പൊ കുറെ നാളായി പഠിക്കാതെ ഇരിക്കുകയാണ്. അപ്പൊ ഫോണിലാണ് നമ്മൾ ഈ വീഡിയോ കാര്യങ്ങളൊക്കെ എഡിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇടക്ക് പോകും, പിന്നെ എന്തെങ്കിലുമൊക്കെ കാണിച്ച് നന്നാക്കും. ചേട്ടന്റെ കടയുണ്ട്, അവിടെയും പോയി നന്നാക്കും. എന്നാലും ഇത് എപ്പോഴെപ്പോഴും ഇത് തന്നെ. അപ്പൊ ഞങ്ങൾക്കൊന്നും പിന്നെ മൊബൈൽ ടെക്നീഷ്യൻ പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകുകയും ചെയ്യൂല. വീട്ടിൽ ഇരുന്നാലും കാശുണ്ടാക്കാലും. ആ ഒരു മൈൻഡിലാണ് ഇങ്ങോട്ട് വന്നത്. ഷിബിൻ ഇപ്പോൾ പറഞ്ഞ പ്രകാരം നമ്മൾ ഇവിടെ കോഴ്സസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികളെ, താല്പര്യമുള്ള കുട്ടികളെ നമ്മൾ തിരഞ്ഞെടുത്തിട്ട് അവർക്ക് വേണ്ടി നമ്മൾ കോഴ്സ് കണ്ടക്ട് ചെയ്തിട്ട് അവർക്ക് പ്ലേസ്മെന്റ് ആയിട്ട് നമ്മൾ നൽകുന്നുണ്ട്. നമ്മുടെ ഈ ഒരു പ്രോഗ്രാം വരുന്നത് ഫുള്ളി ഒരു 1 year പ്രോഗ്രാം ആയിട്ടാണ് നമുക്ക് വരുന്നത്. 1 year ഡ്യൂറേഷൻ ഉണ്ട്. എന്തുകൊണ്ടാണ് നമ്മൾ 1 year ഡ്യൂറേഷനിൽ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കേവലം ഒരു സർട്ടിഫിക്കറ്റ് മാത്രമായിട്ടല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. നിങ്ങളിത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ജോലി, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്നൊരു ഇൻകം ജനറേറ്റഡ് ആകണം. അതാണ് നമ്മളുടെ
കാരണം ഇപ്പോൾ നമ്മൾ ഏത് കോഴ്സ് പഠിച്ചാലും അവർ എന്താ പറയുക സർട്ടിഫിക്കറ്റ്സ് തരും, പ്ലേസ്മെന്റ് ഉണ്ടെന്ന് പറയും. പക്ഷെ പ്ലേസ്മെന്റ് എന്താ പറയുക ചിലപ്പോഴൊക്കെ സംഭവിക്കാറുണ്ട്. അതെ, അങ്ങനെയുള്ള ഇഷ്യൂസ് ഉണ്ട്. അപ്പം നമ്മളുടെ ഈ കോഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ 1 ഇയറിന്റെ കാര്യങ്ങൾ നേരത്തെ പറഞ്ഞു. അതിൽ നമുക്ക് 6 months തിയറി പ്രാക്ടിക്കൽ വരുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് തിയറിയും കിട്ടുന്നുണ്ട്, ഇവിടെ തന്നെയുള്ള പ്രാക്ടിക്കൽ കിട്ടുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഇപ്പൊ എല്ലായിടത്തും നമ്മൾ ഒരു ജോലിക്ക് ചെന്ന് കഴിഞ്ഞാൽ അവർ ചോദിക്കുന്നുണ്ട് എക്സ്പീരിയൻസ് ചോദിക്കും. അപ്പൊ അതിനു വേണ്ടി നമുക്ക് തന്നെ നമ്മളുടെ ഒരു സർവീസിങ് സെന്റർ ഉണ്ട്. ഇന്റേൺഷിപ്പ്. ആ ഇന്റേൺഷിപ്പ് കംപ്ലീറ്റ് ചെയ്തതിനു ശേഷമാണ് നിങ്ങൾക്ക് എന്ത് വരുന്നത്, പ്ലേസ്മെന്റ് വരുന്നത്, സാലറീഡ് ആയിട്ടുള്ള പ്ലേസ്മെന്റ്സിലേക്ക് വരുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഇന്റേൺഷിപ്പ് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കുള്ള ആ ഒരു എക്സ്പീരിയൻസ്, ഏതൊരു ഫോൺ കിട്ടിയാലും നല്ല രീതിയിൽ തന്നെ സർവീസ് ചെയ്ത് അതിൻ്റെ ട്രബിൾസ് എല്ലാം കണ്ടുപിടിച്ച് അത് സോർട്ട് ഔട്ട് ചെയ്യാനുള്ള ഇത് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പം അതിനുവേണ്ടി നമുക്കൊരു വിങ് തന്നെയുണ്ട്, അത് നമുക്ക് പരിചയപ്പെടാം. ഓക്കെ, അപ്പൊ നമ്മളുടെ പേര് ചോദിച്ചില്ല കേട്ടോ, പേര് ഞാൻ വീഡിയോക്കകത്ത് പറഞ്ഞില്ല. സാറിന്റെ പേരൊന്നും. എന്റെ പേര് എഡ്വിൻ എന്നാണ്. ഓക്കെ, ഞാനാണ് ഇവിടെ പ്ലേസ്മെന്റ്സും ഇങ്ങനെയുള്ള അഡ്മിഷൻസും ട്രെയിനിങ് ഒക്കെ കാണിക്കുന്നത്. നമ്മുടെ സർട്ടിഫിക്കേഷൻ വരുന്നത് ഇതാണ്, നമ്മുടെ ഓർഗനൈസേഷൻ സർട്ടിഫിക്കറ്റ് നാഷണൽ സെൻട്രൽ ഗവൺമെന്റിന്റെ NSDC അപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത്. കൂടാതെ നിങ്ങൾക്ക് ഒരു 6 months ഇവിടെ ഇന്റേൺഷിപ്പ് ചെയ്യുന്നുണ്ടല്ലോ, അതിന്റെ ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കൂടെ നമ്മൾ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്ലേസ്മെന്റും കുറച്ചുകൂടി സ്മൂത്ത് ആവും, ടെൻസ്ഡ് ആകത്തില്ല. ഇപ്പൊ നിങ്ങൾക്ക് ഒരു ഹാൻഡ് സെറ്റ് തന്നാലും അയ്യോ എന്നുള്ളൊരു ടെൻഷനിലേക്ക് വരുന്നില്ല, കൂളായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. അത്രയും കാരണം അത് പ്രോപ്പറായിട്ട് അതിനൊരു വേ ഉണ്ട്, ആ രീതിയിൽ ചെയ്യുമ്പോഴാണ് അത് ക്ലിയർ ആകുന്നത്. എന്റെ മോനെ കൺഗ്രാജുലേഷൻ. ഇതാണ് നമ്മുടെ കോഴ്സസ് ഓഫർ ചെയ്യുന്നതും നമ്മുടെ സർട്ടിഫിക്കേഷൻസും കാര്യങ്ങളും വരുന്നത്. വേറെ എന്തെങ്കിലും, അതായത് മൊബൈൽ ടെക്നീഷ്യൻ അല്ലാണ്ട് വേറെ എന്തെങ്കിലും കോഴ്സ് ചെയ്യുന്നുണ്ടോ? നമ്മൾ നിലവില് വേറെ ഒന്നും അപ്ഡേറ്റ് ചെയ്തിട്ടില്ല, വരുന്നുണ്ട്. അതായത് പണ്ട് പഠിക്കാൻ പോയിക്കൊണ്ടിരുന്നപ്പോഴുള്ള ടെൻഷൻ ഇപ്പൊ വന്നിട്ടിരിക്കുകയാണ്. എനിക്ക് എന്നാ ചെയ്യണമെന്ന് അറിയാൻ പാടില്ല. ഇതാണ് വീഡിയോയും കൂടി ചെയ്യണ്ടല്ലോ. അല്ല ഇനിയിപ്പോ ഈ മഴയത്ത് ഞാൻ വെട്ടി വീർത്തിട്ടിരിക്കുന്നത്. ഇനിയിപ്പോ എന്തായാലും ഷിബിൻ ആലപ്പുഴയിൽ ഈ കോളേജിലുണ്ടാവും. ഇപ്പൊ നമ്മള് സർവീസ് സെക്ഷനിലോട്ടാണ് പോണത്. സാറിനോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അതായത് ഒരു ഫോൺ എങ്ങനെ സർവീസ് ചെയ്യാമെന്നുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടും ഇവിടെ പഠിപ്പിക്കുന്നുണ്ട് എന്നുള്ളത്. നമസ്കാരം. സാറിന്റെ പേര് നേരത്തെ ഞാൻ വീഡിയോക്കകത്ത് പറഞ്ഞു, അല്ല ഞാൻ നേരത്തെ പരിചയപ്പെട്ടായിരുന്നു സാറിന്. വീഡിയോക്കകത്ത് ഇപ്പോഴേ പറയാം. സാറിന്റെ പേരൊന്നും. എൻ്റെ പേര് റഷീദ് എന്നാണ്. S.T.R ടെക്നിക്കൽ ചീഫാണ്. പറഞ്ഞോളൂ. അപ്പൊ സാറേ ഞാനിപ്പോ അതായത് മൊബൈൽ ടെക്നീഷ്യൻ പഠിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോഴേക്കും ഇവിടുത്തെ നമ്മുടെ സർവീസ് സെക്ഷൻ കൂടി ഒന്ന് കാണാം. അതായത് ഇന്റേൺഷിപ്പ് ഇവിടെ തന്നെ പ്രൊവൈഡ് ചെയ്യുന്ന സാറ് പറഞ്ഞായിരുന്നു, എഡ്വിൻ സാറ് പറഞ്ഞായിരുന്നു. അപ്പൊ എങ്ങനെയാണ് അതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. കേറിക്കോ. ഇത് ശരിക്കും നമ്മളെ 2 രീതിയിലാണ് ഇവിടെ ചെയ്യുന്നത്. ഇന്റേൺഷിപ്പ് ട്രെയിനിങ് ഈ ഒരു സെക്ഷനിലാണ് കൊടുക്കുന്നത്. ഇത് നമ്മുടെ R&D ഡിപ്പാർട്ട്മെന്റ്, റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഡിപ്പാർട്ട്മെന്റ്. ഓക്കെ, ഇത് ശരിക്കും സർവീസ് സെന്ററാണ്. നമ്മുടെ കസ്റ്റമറുടെ ഫോൺ റെഡിയാക്കി കൊടുക്കുന്ന അങ്ങനെയുണ്ട് ഇവരുടെ സർവീസ് സെക്ഷൻ. നമുക്ക് എന്തായാലും നോക്കാം, എന്തായാലും എനിക്കൊന്നും മനസ്സിലാവണില്ല. ചോദിച്ച ശരിക്കും ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവര് ചിപ്പ് ലെവൽ ട്രെയിനിങ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. IC റീബോളിംഗ് എന്ന് പറയുന്ന സെക്ഷനാണ് അപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല സ്കീമാറ്റിക്സ് എന്ന് പറയുന്ന ഒരു സെക്ഷനുണ്ട്. മദർ ബോർഡിലെ പ്രിന്റിങ് കാര്യങ്ങളൊക്കെ ട്രേസ് ചെയ്യുന്ന ഒരു സെക്ഷൻ. സർവീസ് സെന്ററിന്റെ ഇൻചാർജ് ആയിട്ട് സാറേ. സ്മാർട്ട് ഫോൺ സർവീസിന് 3 സെക്ഷനുകളാണ്. ഇന്ന് ഹാർഡ്വെയർ, സോഫ്റ്റ്വെയർ, ഇതുപോലെ ടച്ച് ഗ്ലാസ്, ഡിസ്പ്ലേ ചേഞ്ചിങ് എന്ന് പറഞ്ഞിട്ട് 3 സെക്ഷനാണ് അവിടെ കൈകാര്യം ചെയ്യുന്നത്. ഇവിടെ ഈ കാണുന്നത് എല്ലാം നമ്മുടെ ഹാർഡ്വെയർ സെക്ഷനാണ്. ചിപ്പ് ലെവൽ CPU തൊട്ട് ഡാറ്റ റിക്കവറി, അതായത് EMMC എന്ന് പറയുന്ന IC വരെ പ്രോഗ്രാം ചെയ്ത് വർക്ക് ചെയ്യുന്ന ഹാർഡ്വെയർ സെക്ഷനാണ് ഏരിയയിലുണ്ട്. IC എന്ന് പറയുന്ന ഒരു ചെറിയ ചിപ്പിൽ ഒരുപാട് ബോളുകൾ വരുന്നുണ്ട്. ഒരുപാട് അത് മൈന്യൂട്ട് വർക്കുകളാണ്, നമ്മൾ കണ്ണുകൊണ്ട് കാണാൻ കഴിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സ്കോപ്പുകൾ വെച്ചിട്ട് അതിൻ്റേതായ പുതിയ ടെക്നോളജി വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം കസ്റ്റമറിന് എത്രയും പെട്ടെന്ന് ഓക്കെ ആക്കി ഔട്ട് അടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് എത്രയും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന നമുക്ക് ദിവസമൊന്നും വേണ്ട. നമുക്കൊരു മിനിമം ഏറ്റവും ലോ എന്ന് പറഞ്ഞ ഒരു വർക്ക് എന്ന് പറഞ്ഞാൽ ചാർജിങ് പോർട്ട് മാറുക എന്നുള്ളത്. നമുക്കൊരു 10 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്ന് കസ്റ്റമറെ ഹാപ്പി ആക്കി വിടുക എന്നുള്ളതാണ്. അങ്ങനെ നമുക്ക് അതിൻ്റെ ആവശ്യം, കാരണം ഇവിടെ എല്ലാവരും പറയുന്നത് പ്രോ ലെവൽ ടെക്നീഷ്യന്മാരാണ്. പിന്നെ അതുമല്ല നമ്മളെ ഏറ്റവും ക്വാളിറ്റി എന്നുള്ളത്
നമ്മൾ ഏറ്റവും ബേസിക് വരുന്ന ഇവിടെ പുതിയ പുതിയ അപ്ഡേഷൻ 2 മാസം കൂടുമ്പോൾ ഇവർക്ക് എന്ത് ചെയ്യുന്നു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ അപ്ഡേഷൻ എങ്ങനെ ഇനി ഒന്നുകൂടെ എത്രയും പെട്ടെന്ന് എങ്ങനെ ചെയ്യാൻ കഴിയുമെന്നുള്ള അപ്ഡേഷനുകൾ ഇവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ടോപ്പ് ടെക്നോളജികൾ ഉപയോഗിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത് ഇവിടെ വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ മിഷനറികളാവട്ടെ എല്ലാം ഉഷാർ ടോപ്പ് ലെവലുകളാണ്. അതുകൊണ്ടാണ് നമുക്ക് എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യാൻ പറ്റുന്നത് കസ്റ്റമറിനോട്ട് ഔട്ടാക്കാറുണ്ട്. ഇതെല്ലാം ഹാർഡ്വെയറാണ്. ഇവിടെ വരുന്നത് നമ്മുടെ സോഫ്റ്റ്വെയർ സെക്ഷനുകളാണ്. സോഫ്റ്റ്വെയർ സെക്ഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് ആപ്പിളില്ല, ആൻഡ്രോയിഡിന്റെ ലോക്കുകളൊക്കെ നമുക്ക് അഴിക്കാൻ കഴിയും. ആപ്പിളിന്റെ ലോക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, സെക്യൂർഡ് ആയതുകൊണ്ട് നമുക്ക് അഴിക്കാൻ കഴിയില്ല. അത് നമ്മളിവിടെ പെർമനന്റ് ആയിട്ട് എന്ത് ചെയ്യുന്നുണ്ട് അൺലോക്ക് ചെയ്ത് കൊടുക്കുന്നത് ഇതിൽ. അതുപോലെ തന്നെ ഓൺലൈൻ സർവീസ് നമ്മൾ ചെയ്യുന്നുണ്ട് ഇവിടെ. നമ്മൾ മറ്റുള്ള ജില്ലകളിൽ എന്ത് ചെയ്യും, ആളുകൾ ഫോൺ നമുക്ക് കണക്ട് ചെയ്ത് തന്നിട്ട് നമ്മൾ ഓൺലൈൻ വഴി എന്ത് ചെയ്യുന്നുണ്ട് അവരെ ആപ്പിൾ ഐഡികളും അതുപോലെ സ്ക്രീൻ ലോക്കുകളും എന്ത് ചെയ്യും അൺലോക്ക്. അതും പെർ ഡേ അന്ന് തന്നെ എന്നാണോ ആ ഒരു ഡേയിൽ അവർ തരുന്ന അന്ന് തന്നെ നമ്മൾ എന്ത് ചെയ്യും അവർക്ക് ഓക്കെ ആക്കി സെറ്റിൽസ് ആയിട്ട് കൊടുക്കും. ഇതൊന്നും നമുക്കിവിടെ പെൻഡിങ് എന്നുള്ള പറയുന്നൊന്നുമില്ല. ഡേ ടു ഡേ അത്രേ ഉള്ളൂ. എന്നാണ് തരുന്നത് അന്ന് തന്നെ ഹാപ്പി ആയിട്ട് കൊടുക്കുക എന്നുള്ളതാണ്. ഫോണെല്ലാം താഴെ വീണ് ഡിസ്പ്ലേ ക്രാക്ക് ആവില്ലേ, അപ്പം നമ്മളിവിടെ എന്ത് ചെയ്യും ഡിസ്പ്ലേ ചേഞ്ച് ചെയ്യുന്ന. അതായത് ഇപ്പോൾ പുതിയൊരു സംഭവം വന്നിട്ടുണ്ടല്ല, ഒറിജിനൽ ഡിസ്പ്ലേ വെച്ചിട്ട് ടച്ച് മാത്രം. അതെ അത് ഇത് രണ്ടും വരുന്നത്. അതായത് ഐഫോൺ മുതൽ ആൻഡ്രോയിഡ് എല്ലാതും. ഐഫോൺ ഇപ്പോൾ ലേറ്റസ്റ്റ് 13 Pro Max വരെയുള്ള എല്ലാം നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. അതായത് ഗ്ലാസ് മാത്രം പൊട്ടിയിട്ട് ഡിസ്പ്ലേ ഒന്നും കാണത്തില്ല. ഇപ്പോൾ ഇതൊരു ഫോണാണെങ്കിൽ നമ്മൾ എക്സാമ്പിൾ കാണിച്ചു തരാം. ഫോർ എക്സാമ്പിൾ ഇത് നമുക്ക് ഇവിടെ ചെയ്യാൻ വന്ന സാധനം. ഇത് നമുക്കിവിടെ ഇത് ചെയ്യാൻ വന്നതാണ്. ഇത് ഗ്ലാസ് മാത്രം ചെയ്തിട്ടുള്ളത് ക്രാക്ക് ആയിട്ടുള്ളത്. ഡിസ്പ്ലേയിലോട്ട് പ്രശ്നമൊന്നുമില്ല. ഗ്ലാസ് ഈ ഒരു ഇതിന് വേണ്ടിയിട്ട് നമ്മളെ മെഷീനുകൾ വെച്ചിട്ട് നമ്മളിത് സെപ്പറേറ്റ് ചെയ്യും. ഈ ഡിസ്പ്ലേയും ഈ ഗ്ലാസും കൂടെ നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ട് പുതിയ ഒറിജിനൽ ഗ്ലാസ് തന്നെ വീണ്ടും അപ്ലൈ ചെയ്ത് മെഷീനുകൾ വെച്ച് പഞ്ച് ചെയ്ത് എല്ലാം നമ്മൾ മെഷീനുകൾ വെച്ചിട്ട് കൈകൊണ്ടുള്ള പരിപാടിയൊന്നുമില്ല. എല്ലാം അതായത് പെർഫെക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മെഷീനുകൾ വെച്ചിട്ട് എന്ത് ചെയ്യും പഞ്ച് ചെയ്ത് വീണ്ടും ആ ഒറിജിനൽ ഡിസ്പ്ലേ ആയിരിക്കും അതിൽ. അതുപോലത്തെ ക്ലാരിറ്റി ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. മറ്റൊരു ഡിസ്പ്ലേ മാറുമ്പോൾ LED ഡിസ്പ്ലേ ആകുമ്പോൾ LCD എടുക്കും. ബട്ട് ക്ലാരിറ്റി എന്ത് ചെയ്യും ഇതാകുമ്പോൾ നമുക്ക് ഒറിജിനൽ ക്ലാരിറ്റി തന്നെ കിട്ടും. അത് ഇതെല്ലാം നമുക്ക് എല്ലാം മെഷീനുകളിൽ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യാം ഇതെല്ലാം പെട്ടെന്ന് തന്നെ എല്ലാം. ഇതൊരു മാക്സിമം ഒരു 3/4 മണിക്കൂർ 45 മിനിറ്റ്സ് നമുക്ക് എടുക്കുന്നുണ്ട്. അതെ നമ്മളെന്താ നമുക്ക് എത്രയും ഇവരെല്ലാം എല്ലാം ഓക്കെ അഡ്വാൻസ്ഡാണ്. എല്ലാം പ്രോ ലെവൽ ടീംസാണ് നമ്മളിവിടെ ടീമായിട്ടുള്ളത്. അപ്പൊ നമ്മൾ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ കോഴ്സിന്റെ കാര്യങ്ങളാണ്. അതായത് ഒരു മൊബൈൽ ടെക്നീഷ്യൻ പഠിക്കുന്നത് എങ്ങനെയാണ് അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളാണ് നമ്മൾ ഇപ്പോൾ കണ്ടത്. ക്ലാസ് റൂം കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. അതായത് ഇവിടെ ക്ലാസ് റൂം ഉണ്ട്, ഇവിടെ ലാബ് ഉണ്ട്. അപ്പോൾ സെപ്പറേറ്റ് എല്ലാത്തിനും ഓരോ റൂം വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ സാറ് കുറച്ച് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സാർ ഇപ്പൊ നമ്മളിപ്പോ ലോങ്ങിൽ നിന്ന് വരുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അവരെ നമ്മുടെ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉള്ള ഹോസ്റ്റലാണ് നമ്മൾ അറേഞ്ച് ചെയ്യുന്നത്. അതെ അല്ലേ, ആ ഒരു 1 ഇയർ തന്നെ 1 ഇയർ. ഇപ്പൊ നമുക്ക് 1 ഇയർ കോഴ്സ് ആണല്ലോ. അപ്പൊ നമുക്ക് ഈ 1 ഇയർ ഇപ്പൊ സാർ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 1 ഇയർ കോഴ്സ് ആണ്. ഇപ്പൊ 6 മന്ത് അല്ലേ നമുക്ക് കോഴ്സ് വരുന്നത്. ബാക്കി ഇവർക്ക് തിയറി പ്രാക്ടിക്കൽ കിട്ടുക, അതിനുശേഷം 6 മന്ത് ഇന്റേൺഷിപ്പ് ആണ്. അതിന് ഇത് രണ്ടും കഴിഞ്ഞതിന് ശേഷം നമുക്ക് പ്ലേസ്മെന്റ് വരുന്നത്. ഏറ്റവും വേണ്ട നമുക്ക് ഈ ഇൻട്രസ്റ്റ് ലെവലാണ് ഇത് മൊത്തം ഡ്രൈവ് ചെയ്യുന്നത്. ഇൻട്രസ്റ്റ് ഇല്ലാത്ത ഒരാള് ഇതിലേക്ക് വന്നിട്ട് ഒരു പിന്നീട് നമുക്ക് ജോലി സാധ്യത എന്ന് പറയാൻ ടെക്നീഷ്യൻ മാത്രമായിട്ടല്ല പോവുക. ട്രെയിനേഴ്സ് പഠിപ്പിക്കാൻ ആളെ വേണം. ഇതേപോലെ കോഴ്സുകൾ പഠിപ്പിക്കാൻ ആളെ വേണം. സൂപ്പർവൈസേഴ്സിനെ വേണം. ഇപ്പൊ നിങ്ങൾ കണ്ടിട്ടുണ്ട് അവിടെ ഒരു സൂപ്പർവൈസർ ഉണ്ട്. അതേപോലെ സർവീസ് എഞ്ചിനീയേഴ്സിന് ആവശ്യമുണ്ട്. ഇങ്ങനെയുള്ള എല്ലാ മേഖലയിലും നമുക്ക് ജോലി സാധ്യതയുള്ളതാണ്. ടെക്നീഷ്യൻ മാത്രമായിട്ടല്ല. സാർ ഇത് നമുക്ക് കറക്റ്റ് സ്ഥലം വരുന്ന ആലപ്പുഴ ഇരുമ്പുപാലം S.T.R ബിൽഡിങ്ങിലാണ് വരുന്നത്. KSFEയുടെ KSFEയുടെ ഓപ്പോസിറ്റ്. അത് നമ്മൾ കണ്ടു. അപ്പൊ പുറത്ത് അല്ലേ, ഞാനിവിടെ ഇരിക്കുക. ശരി, അപ്പൊ ഞാൻ പോണേണ്. ടാറ്റ. ഓക്കെ. ഇന്നത്തെ വീഡിയോക്ക് ചിലപ്പോ വോയിസിന് ചെറിയ പ്രശ്നം ഉണ്ടാവും. ഭയങ്കര മഴയാ ഇവിടെ. ഇന്നലെ വരെ മഴയില്ലായിരുന്നു, ഇന്ന് നല്ല മഴ, ഒടുക്കത്തെ മഴയാണ്.